ചെറുവലത്ത് രാജന്റെ സ്വപ്നം പൂവണിഞ്ഞു. രാജന് സ്നേഹവീട് ഒരുക്കിക്കൊണ്ട് CPIM എടോടി ബ്രാഞ്ച് കമ്മിറ്റി. ഒരു ബ്രാഞ്ച് യോഗത്തിൽ വെച്ചിട്ട് ഇന്ന പോലെ ഒരു വീട്ടിന്റെ പൂർത്തീകരണം നടത്താൻ കഴിയുമോ എന്ന രൂപത്തിലേക്ക് ചർച്ച വരുന്നത്. അർത്ഥശങ്കക്കടയില്ലാത്ത വിധത്തിൽ CPIM ബ്രാഞ്ച് കമ്മിറ്റി എന്തുകൊണ്ട് ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയില്ല, എന്തുകൊണ്ട് നമുക്കത് പൂർത്തീകരിച്ചു കൂടാ എന്നുള്ള ചോദ്യം ഞങ്ങൾ ഓരോരുത്തരും സ്വയം ചോദിക്കുകയും 2021 നവംബർ 11 ഈ പ്രദേശത്തെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യ സ്നേഹികളുടെ യോഗം വിളിച്ചു ചേർത്തു. സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ KP ബിന്ദു നിർവഹിച്ചു. ഏറ്റവും വലിയ സ്വപ്നം വെയിലും മഴയും കൊള്ളാതെ കയറിക്കടക്കാനുള്ള ഒരു വീട് എന്നുള്ളൊരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ നമ്മൾ ഇന്ന് വീടിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിക്കൊട്ട ശ്രീ ചെറുവലത്ത് രാജേട്ടന് കഴിയാത്തൊരവസ്ഥ നമ്മുടെ മുമ്പിൽ വന്നു ചേർന്നു. രാജേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പദ്ധതിയിൽ അപേക്ഷകന്റെ പേരിൽ സ്വന്തം പേരിൽ സ്ഥലം ഉണ്ടാവണം എന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശമുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മുടെ DPR ക്ഷണിക്കുന്ന സമയത്ത് രാജേട്ടന്റെ പേരിൽ സ്വന്തം പേരിൽ സ്ഥലമില്ലാത്തൊരവസ്ഥ വരികയും അതുകൊണ്ട് നമുക്ക് നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വടകര നഗരസഭയിലെ ആശ്രയ കുടുംബാംഗമാണ് ചെറുവലത്ത് രാജേട്ടൻ ഇയാൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം ഒരു റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ശ്രീ ചെറുവലത്ത് രാജൻ കഴിഞ്ഞ 15 വർഷത്തിലേറെയായി തീരെ സുരക്ഷിതമല്ലാത്തതും വാസയോഗ്യമല്ലാത്തതുമായ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഗൃഹനിർമ്മാണ കമ്മിറ്റി ചെയർമാൻ വേണു കക്കട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് PP ബൈജു സ്വാഗതം ആശംസിച്ചു. TK സുരേന്ദ്രൻ, EG ഗോപാലകൃഷ്ണൻ, CK സുധീർ കുമാർ, അഡ്വക്കേറ്റ് K ഷാജി എന്നിവർ ചടങ്ങിന് ആശംസയർപ്പിച്ചു. N വിജയൻ ചടങ്ങിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.